ആദിവാസികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഒരു മലയാളി സംഘടനയുണ്ട് മുംബൈയിൽ, ഇന്ത്യൻ പ്രൈഡ് ഫൗണ്ടേഷൻ. ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ പരിചയപ്പെടാം. താനെയിലെ ബബ്ലിച്ചിബ ഗ്രാമത്തിലെ മനുഷ്യർക്ക് മാസത്തിലെ ആദ്യ ശനി ഞായർ ദിവസങ്ങൾ സന്തോഷ ദിനങ്ങൾ കൂടിയാണ്. കാരണം അവരെ തേടി വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും കുട്ടികൾക്ക് സമ്മാനങ്ങളുമായി കാട് കയറി അവർ എത്തും. ഇതൊരു 10 വർഷം മുമ്പേ ഞങ്ങൾ ഈ ഫോറസ്റ്റിൽ വരികയും ഒത്തിരി പേര് ജോലി ചെയ്യാൻ കഴിവില്ലാത്ത വിഡോസ് ആയിട്ടുള്ള ഒത്തിരി പേര് തന്നെ ഉണ്ട് ഈ കാവിലുണ്ട്. അപ്പം ഞങ്ങൾക്ക് അവർക്ക് വേണ്ടി പലരിൽ നിന്ന്, ഞങ്ങളുടെ ഫ്രണ്ട്സുകളിൽ നിന്ന് തന്നെ അരി കളക്ട് ചെയ്യും, ഇല്ലെങ്കിൽ ഞാൻ തന്നെ ഇട്ട് അരി, ആഹാരങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ ഈ കാവിലെത്തിക്കുകയും അവർക്കുള്ളത് സംരക്ഷിക്കുകയും. കഴിഞ്ഞ 10 വർഷമായി ഇന്ത്യൻ പ്രൈഡ് ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ഈ പതിവ് മുടങ്ങാറില്ല. വൈദ്യുതി ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ബുദ്ധിമുട്ടിലായിരുന്ന ഇവിടുത്തുകാർക്ക് വിവിധ സംഘടനകളെ ഒന്നിപ്പിച്ച് താമസ സൗകര്യവും ശുചിമുറികളും ഇവർ ഒരുക്കി. കൂടാതെ ഗ്രാമത്തിലെ കുട്ടികൾക്കായി എല്ലാ ഞായറാഴ്ചകളിലും സൗജന്യ ക്ലാസ്സുകളും നടത്തുന്നു. ഇംഗ്ലീഷാണ് കൂടുതലും ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്കുക. സ്കൂളിൽ മറാഠി മീഡിയത്തിൽ പോകുന്ന കുട്ടികൾക്കാണ് കൂടുതൽ ഇവിടെ ഉള്ളവർ. ഇപ്പോൾ ഞങ്ങൾ ഇംഗ്ലീഷൊക്കെ കുറച്ചൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് എഴുതിപ്പിച്ച് വായിപ്പിക്കും. ആക്ടിവിറ്റീസ് അവരെയും കൊണ്ട് പാട്ട് പാടിപ്പിക്കുക, അവർക്ക് ഡാൻസ് അങ്ങനെയുള്ള ഇതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. സേവന സന്നദ്ധരായ നിരവധി ആളുകളുടെ സഹായത്തോടെ നിലവിൽ 5 ഗാവുകളിൽ ഇന്ത്യൻ പ്രൈഡ് ഫൗണ്ടേഷൻ സഹായങ്ങൾ എത്തിക്കുന്നുണ്ട്. ഇതുകൂടാതെ കൂടുതൽ ഗ്രാമങ്ങളിലേക്കും സഹായം എത്തിക്കാനാണ് ഈ മലയാളി സന്നദ്ധ പ്രവർത്തകരുടെ ശ്രമം. മുംബൈയിൽ നിന്നും കൃഷ്ണപ്രസാദിനോടൊപ്പം ധനീഷ് രവീന്ദ്രൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.